اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال അല്ലാഹുവേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ മിനൽ ഹമ്മി വൽ ഹസൻ അല്ലാഹുവേ ടെൻഷൻ വരുന്നതിൽ നിന്ന് സങ്കടത്തിൽ നിന്ന് എന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ റബ്ബേ അശക്തനാവുന്നതിൽ നിന്ന് മടി വന്നു പോകുന്നതിൽ നിന്ന് ആലസ്യം വന്നു പെടുന്നതിൽ നിന്ന് എന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ ധൈര്യമില്ലാതെയായി പോകുന്ന അവസ്ഥയിൽ നിന്ന് പിശുക്ക് കാണിക്കുന്ന അവസ്ഥയിൽ നിന്ന് കാവൽ ചോദിക്കുന്നു റബ്ബേ വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈൻ കടങ്ങൾ കുമിഞ്ഞുകൂടുന്ന അവസ്ഥയിൽ നിന്ന് കാവൽ ചോദിക്കുന്നു റബ്ബേ വഖഹറിൽ റിജാൽ ആളുകൾ വന്ന് ബുദ്ധിമുട്ടാക്കുന്ന അവസ്ഥയിൽ നിന്നും കാവൽ നൽകണേ എന്ന്